പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ ആദർശിനെ തിരഞ്ഞുകൊണ്ട് അവിടെയൊക്കെ നടക്കുകയാണ്. കുളിക്കാൻ വന്നിടത്തും എല്ലായിടത്തും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവയാനിയും എല്ലായിടത്തും തിരയുന്നുണ്ട്. പക്ഷെ എവിടെയും കാണാനില്ല. ആ സമയത്ത് ജലജ അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്, അവളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോയത് നന്നായി, ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ വലിയൊരു കലഹം തന്നെ നടക്കട്ടെ പറഞ്ഞിട്ട് നല്ല സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശൻ വന്നിട്ട് ജലജേനോട് ചോദിക്കുന്നുണ്ട്, അവരെ കണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലായിടത്തും നോക്കി ഇവിടെയൊന്നും കാണാനില്ല അവരെന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത്, അല്ലെങ്കിലും നീ നോക്കിയാൽ കാണില്ലല്ലോ, വെറുതെ അവിടെയും ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞിട്ട് വന്നതെന്ന് ഓരോന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. അച്ഛൻ എന്തി പറയുന്നത്, ഞാൻ എല്ലായിടത്തും നോക്കി ഇവിടെയൊന്നും കാണാനില്ല എന്നിങ്ങനെ പറഞ്ഞ് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ചേച്ചി ഉണ്ടാവും. അപ്പോൾ എന്താ സാറേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ആ ചേച്ചിനോട് പറയുന്നുണ്ട്, കൊച്ചുമോൻ തലികോർക്കൽ ചടങ്ങിനിടെ മുങ്ങി കുളിക്കാനായിട്ട് പോയതാണ്, കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ കൊച്ചുമോനും ഭാര്യയും കൂടെ കാറിൻ്റെ അടുത്തേക്ക് പോകുന്ന കണ്ടു, ഞാൻ യാദൃശ്ചികമായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് ജലജയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലൊക്കെ എന്തോ ഒരു പന്തികേടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, നീ ഓരോന്ന് പറഞ്ഞുണ്ടാക്കേണ്ട, ഇരുത്തിയിൽ എണ്ണ ഒഴിക്കേണ്ട, അവരിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം കാണുമെന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുകയും ചെയ്യുന്നുണ്ട്, പുതിയൊരാൾ കൂട്ടിന് വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാവും പറയാതെ പോയത് എന്നുള്ള രീതിക്കൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് പറഞ്ഞിട്ട് പോവായിരുന്നല്ലോ ആദർശിനെന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശൻ ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ജലജയാണെങ്കിലും നല്ല ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ അവിടെ നിൽക്കുകയാണ്, ആദർശിനെ കാണാനില്ലല്ലോ. അപ്പോൾ എന്തായാലും നോക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് അബിയും അതുപോലെ തന്നെ നവിയും കൂടെ പാർക്കിലൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ നവി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും ഇങ്ങോട്ടല്ലായിരുന്നു വരേണ്ടിയിരുന്നത്, നിന്നെ വിളിക്കാനും പാടില്ലായിരുന്നു, നേരെ അമ്പലത്തിലേക്ക് വന്നാൽ മതിയായിരുന്നു, അവിടെ താലി കോർക്കൽ ചടങ്ങ് നടക്കല്ലേ, അപ്പോൾ എനിക്കും കോർക്കട്ടെ ഒരു താലി എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. നിൻ്റെ ഏട്ടൻ്റെയും നൈനയുടെയും താലികെട്ട് നടന്ന സമയത്ത് നമ്മുടെ താലികെട്ട് നടന്നതല്ലേ, അപ്പം നമുക്കും ഇങ്ങനത്തെ ഒരു ചടങ്ങൊക്കെ വേണ്ടതെന്ന് പറയുന്ന സമയത്ത് അബിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ നീ പോയി ചടങ്ങ് നടത്ത്, ആരെ തടസ്സം നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നവിക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നെ വെറുതെ ചൂട് പിടിപ്പിക്കേണ്ട, നിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പോലും നീ എന്നെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവിയെ പിണക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അബി ഇങ്ങനെ പറയുന്നുണ്ട്, അത് വേറെ ഒന്നും കൊണ്ടല്ല, നീ ഇന്നും പതിവിലും സുന്ദരിയായിട്ടാണ് ഒരുങ്ങി വന്നിരിക്കുന്നത്, അത് നിനക്ക് തന്നെ അറിയാം, അപ്പോൾ നിന്നെ ഇങ്ങനെ നോക്കി നിന്നാൽ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, സോപ്പിട്ടുകൊണ്ട്. അപ്പം നവ്യ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നീ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നല്ലേ, നിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ നവ്യനെ സുഖിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നന്ദുവും അനിയാണെങ്കിലും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ അബിയാണെങ്കിലും പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞാൽ പ്രണയിക്കുന്നവർ വളരെ കുറവാണ്, പക്ഷേ നമ്മളങ്ങനെയല്ല, നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെയാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏട്ടനും നൈനിയാണെങ്കിൽ ഓരോ ദിവസവും വഴക്കിട്ടുമൊക്കെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ നമ്മൾ അങ്ങനെയാവാൻ പാടില്ല, നമ്മൾ ടെൻഷൻ്റെ ഇടയിലും ഇങ്ങനെയൊക്കെ ഓരോ നിമിഷങ്ങൾ കണ്ടെത്തുന്നില്ലേ, അതന്നെ ആയിരിക്കും ജീവിതത്തിലുള്ള മുതൽക്കൂട്ട്, അങ്ങനെയല്ലാന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നവ്യനോട് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് അവരങ്ങ് നവ്യനെയും പിടിച്ചിട്ട് അബി അങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നന്ദു അനിയാണെങ്കിൽ അവരെ പിറകെ തന്നെയുണ്ട്, അവരെ ശ്രദ്ധിച്ചുകൊണ്ട്. പിന്നീട് അതുപോലെ തന്നെ ആദർശാണെങ്കിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന പറയുകയും ചെയ്യുന്നുണ്ട് ഒന്ന് സ്പീഡിൽ പോകാനായിട്ട്. അപ്പോൾ ആ സമയത്ത് ആദർശിന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി എങ്ങാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് നിൻ്റെ കയ്യിലോട്ട് അങ്ങ് തരുന്ന അറിയാണ്. അപ്പോൾ നയന പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് കാർ ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ എക്സ്പീരിയൻസ് കുറവാണ്, അതുകൊണ്ട് വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അല്ലെങ്കിലും ബാക്കി എല്ലാത്തിലും നല്ല എക്സ്പീരിയൻസ് ആണല്ലോ, ഇതിൽ മാത്രമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എനിക്ക് സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ആദർശിൻ്റെയും നയനേനെയും അവിടെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ദേവയാനി ഇങ്ങനെ ജലജ അങ്ങോട്ട് വരുന്ന സമയത്ത് അവരെ കണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലായിടത്തും നോക്കി അവിടെയൊന്നും കാണാനില്ല, അച്ഛൻ ഇപ്പോഴും അവരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, മോൾക്ക് അങ്ങനെ പറയാതെ പോകുന്ന ശീലമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യത്തോടുകൂടി ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഒരു മോള് അപ്പോൾ അവളുടെ അനിയത്തെ വിളിച്ചതിന് ശേഷമാണ് അവളവിടെ കാണാതായത്, അപ്പോൾ അവൾ ആദർശിനെ നോക്കാനൊന്നല്ല പോയതെന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആയിക്കോട്ടെ അങ്ങനെയാണെങ്കിൽ ആദർശമോനെ ഇവിടെ കാണാനില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പൂജ നടത്തുന്ന ആ പൂജാരി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, ഇത് പെൺകുട്ടി ദീർഘസുമംഗലിയായിരിക്കാനും പയ്യൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നടത്തുന്ന ചടങ്ങാണ്, അതാരും നിസ്സാരമായിട്ട് കാണരുതെന്ന് പറയുന്നുണ്ട്. പിന്നീട് അബി നവ്യ ഇങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുക തന്നെയാണ്. അബിയുടെ തോളിലേക്ക് ഇങ്ങനെ ചാരി കിടക്കുകയാണ് കേട്ടോ നവ്യ. അപ്പം അബി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ മൂഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ നവ്യനോട് പറയുന്നുണ്ട്, എനിക്ക് അമ്പലത്തിലെ കാര്യങ്ങൾ എന്തായി എന്ന് ആലോചിച്ചിട്ട് ആണ് ടെൻഷൻ, അതുപോലെ തന്നെ നീ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ നിന്നെ കണ്ടിട്ട് ഇവിടുന്ന് പോകാനും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നവ്യനോട്. ഇതേ സമയം ആദർശൻ നയനും
കൂടെ പാർക്കിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിലും അഭിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ നീ അമ്പലത്തിലേക്ക് പോകണം എന്നൊക്കെ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭിയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ ആദർശേട്ടനോട് ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നതെന്ന് പറയുന്നുണ്ട്. നിൻ്റെ അനിയത്തിയാണെങ്കിൽ അല്ലെങ്കിലും നമ്മുടെ ഇതൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നമ്മളെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ എടുത്തു ചാടിയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യനോട് അഭി പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശും നയനയും ഇങ്ങനെ നവ്യനെയും അഭിനെയും അവിടേക്ക് ഇങ്ങനെ തിരയുന്നുണ്ട്. അതേസമയം നവ്യ അഭിയും കൂടെ അവിടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. സംസാരിച്ചിട്ട് നവ്യ വീണ്ടും ഇങ്ങനെ അഭിയുടെ തോളിലേക്ക് ചാരി കിടക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ അവർ ആദർശും നയനയും വരുന്നത് അനിയും നന്ദും കാണുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ അനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിൽ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ആദർശാണെങ്കിലും ഇങ്ങനെ നയനയോട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്പലത്തിലെ പൂജയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്നിട്ട് അവരെ ഇവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആദർശിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ അവിടേക്ക് ആകെ തിരയാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് നന്ദു പിടിച്ചു വെക്കുന്നുണ്ട്, ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമ്മൾ ഇങ്ങനെ വരുത്തിച്ചതാണെന്നേ അവർ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും അബിയുടെ തോളിലേക്ക് ഇങ്ങനെ കിടന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ പെട്ടെന്നൊന്നും വിടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നവ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന സമയത്താണ് ആദർശൻ നയനിയും നടന്നു വരുന്നത് അബി കാണുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എണീക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നവ്യക്ക് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലെ പൂജയൊക്കെ ഒഴിവാക്കിയിട്ട് ഏട്ടനെയും കൊണ്ട് വന്നിരിക്കുകയാണ്, നമ്മളത് പൊളിക്കാൻ വേണ്ടിയിട്ട്, നീ ഇവിടെ നിന്ന് പോകുമെന്ന് അറിയാം കേട്ടോ നവ്യനോട്. അപ്പോൾ നവ്യ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ എന്തിനാ പോകുന്നത്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവർ കാണുന്നെങ്കിൽ കാണട്ടെ എന്ന് അറിയാണ്. അപ്പോൾ ആ സമയത്ത് നയന അവരെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാ നോക്കുമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിൽ അവിടുന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അഭി പറയുന്നുണ്ട്, നീ ഒന്ന് ഇവിടുന്ന് പോകുമെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യ അവിടുന്ന് ഓടി പോകുന്ന സമയത്താണെങ്കിലും നയന നവ്യനെ ഇങ്ങനെ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിന്ന് വിളിച്ചിട്ട് അവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയുടെ കൈയൊക്കെ തട്ടി മാറ്റി ഇങ്ങനെ നവ്യ അങ്ങ് ഓടുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പിറകെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ ഓട്ടോയിൽ കയറിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും നവ്യ അങ്ങ് പോയ സമയത്ത് നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അവൾ ഓടിപ്പോയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് കുഴപ്പമില്ല, ഏട്ടൻ രണ്ടുപേരെ ഒരുമിച്ച് കണ്ടല്ലോ എന്നിങ്ങനെ അനി പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അബിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നയനി അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ മനസ്സിലായല്ലോ എനിക്ക് വേണ്ടിയിട്ടല്ല എൻ്റെ ചേച്ചി ത്യാഗം ചെയ്തതെന്ന്, എല്ലാത്തിനും പിറകിൽ ഇവനാണ്. അന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് എൻ്റെ ചേച്ചീനെ പറഞ്ഞ് മയക്കി വശത്താക്കി വിളിച്ചുകൊണ്ട് പോയത് ഇവനാണ് പ്രതിയെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കഥ ഉണ്ടാക്കും, അപ്പോൾ അത് നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാത്തിരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചേച്ചീനെയും പറഞ്ഞ് മയക്കി ഇതുപോലൊക്കെ തന്നെയാണ് ഇവൻ അവിടുന്ന് വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവുക, അപ്പോൾ എല്ലാത്തിനും പിന്നിൽ ഇവൻ തന്നെയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ചതിച്ചത് ഞാനല്ല, നിങ്ങളുടെ കൂടെ കളിച്ച് വളർന്നിട്ടുള്ള നിങ്ങളുടെ അനിയൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അനന്തപുരിയിലെ ഈ സന്തതി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇങ്ങനെ അബിയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ ആദർശാണെങ്കിലും ഒന്നും അബിനോട് ചോദിക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നീട് നവ്യാണെങ്കിൽ ഓട്ടോയിൽ അങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ അബിയുടെ വാക്ക് കേട്ട് അവിടുന്ന് ഓടി പോകുന്നത് തെറ്റായിപ്പോയോ, അതുപോലെ തന്നെ ഇനി ഏട്ടനോട് എന്ത് പറഞ്ഞായിരിക്കും അവൻ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാലും അവരെങ്ങനെ എത്ര കൃത്യമായിട്ട് അവിടെ എത്തിയത് പൂജ നടക്കുന്നിടത്ത് നിന്ന്, അപ്പോൾ അവർക്ക് ആരോ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് അനി പറയുന്നുണ്ട്, ഇനി നമ്മുടെ ഇവിടുത്തെ പാർട്ട് കഴിഞ്ഞ് നമുക്ക് പോകാമെന്ന് അറിയുന്നുണ്ട്. പിന്നീട് നൈനിയാണെങ്കിലും ആദർശമൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ അമ്പലത്തിലെ പൂജയൊക്കെ വിട്ടിട്ട് നിങ്ങളിവിടെ മിണ്ടാതെ നിൽക്കാനാണോ ഇങ്ങോട്ട് വന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അബി ഇങ്ങനെ ആദർശിൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അമ്പലത്തിലെ പൂജയൊക്കെ വിട്ടിട്ടാണ് നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്, അതൊരിക്കലും തടസ്സപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആദർശിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് ആദർശ് അബിനെ ഇങ്ങോട്ട് തന്നെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈനിയാണെങ്കിലും പറയുന്നുണ്ട്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൻ ഇങ്ങനെ അഭിനയിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നയനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാവും എൻ്റെ ചേച്ചീനെ പറഞ്ഞ് മയക്കി വശത്താക്കിയെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അബിക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നയനിങ്ങനെ കൈയൊക്കെ ചൂണ്ടി സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ അബി പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, കുറേ സമയമായി ഇങ്ങനെ ഓരോന്ന് സ്വയം സങ്കല്പിച്ചിട്ടുള്ള ഓരോ കഥകൾ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നീ വേണ്ടി പോകരുത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നീനെ അടിച്ചു കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പം ഇവൻ മാത്രമാണ് അനന്തപുരിയിൽ ഇങ്ങനെ വഴി പിഴച്ചു പോയ സന്തതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നയനേനെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.